ഹായ് ഹലോ ഗൈസ്, അപ്പം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പം കഴിഞ്ഞ ദിവസം ആണെങ്കിൽ ഞാനൊരു ഓണം സെലിബ്രേഷൻ വീഡിയോ കേട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കാണുക ഗൈസ്, നമ്മുടെ ചാനലിലാണെങ്കിൽ കിടപ്പുണ്ട്. നല്ല അടിപൊളിയായിട്ട് കുറച്ച് ഓണസദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് മൈക്കിൾ ആണ്ടണിയും ട്രെവറും എല്ലാവരെയും വിളിച്ചിട്ട് നല്ല അടിപൊളി വൈബായിട്ടൊക്കെ തന്നെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗൈസ്, അതുപോലെ തന്നെ രാവിലെ എണീറ്റ് ഞാനാണെങ്കിൽ ഷിൻചാനും മിഞ്ചാനും നോക്കിയിട്ടാണെങ്കിൽ അവന്മാരെ ഇന്ന് ഇവിടെ കാണുന്നില്ല. ഞാൻ അവന്മാരെ തപ്പിയിട്ടാണ് ഈ ഒരു വീട് മുഴുക്കം ഇങ്ങനെ നടക്കുന്നത്. പക്ഷേ അവന്മാരെ ഇന്ന് ഇവിടെ കാണുന്നില്ല. ഗൈസ്, ഇനിയിപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ആർ സി ഗാരേജിലോ അല്ലെങ്കിൽ മുകളിൽ എവിടെയെങ്കിലൊക്കെ പോയി നോക്കിയോ, അവന്മാർ മുകളിൽ എവിടെയെങ്കിലും നിൽപ്പുണ്ടാവും. ഗൈസ്, അതുപോലെ തന്നെ ഓണത്തിന് എന്താണ് നിങ്ങളുടെ പരിപാടി എന്നുള്ള കാര്യം കൂടെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. ഗൈസ്, അതുപോലെ തന്നെ ഒന്നും കൂടെ എല്ലാവർക്കും ഹാപ്പി വേണം. ഗൈസ്, ഗൈസ്, ഞാനാണെങ്കിൽ ആർ സി ഗാരേജിൽ പോയി നോക്കിയിട്ട് അവന്മാരെയൊന്നും അവിടെയൊന്നും കാണുന്നില്ല കേട്ടോ. സാധാരണ ആർ സി ഗാരേജിലൊക്കെയാണ് അവന്മാർ നിൽക്കുന്നത്, ഏതെങ്കിലും വണ്ടിയൊക്കെ എടുത്ത് ഓടിച്ച് കളിച്ചുകൊണ്ട് നിൽക്കും, അവിടെയൊന്നും അവന്മാരെ കാണുന്നില്ല. ഗൈസ്, ഇതാണ്ട് ഈ ഒരു തേർഡ് ഫ്ലോറിലും അവന്മാരെ കാണുന്നില്ല, സെക്കൻഡ് ഫ്ലോറിൽ നോക്കാനായിട്ട് മറന്നുപോയി. ആ അടേ, അവന്മാർ ഇതാണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഗൈസ്, കഴിഞ്ഞ ദിവസം ആണെങ്കിൽ നമ്മൾ ഓണസദ്യയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്ട് ഇവിടെ വെച്ചിട്ടായിരുന്നു, അവിടെ വന്ന് നിൽക്കുകയാണ് അവന്മാരെടാ ഷിൻചാനെ പിഞ്ചാനെ. എടാ, ഓണസദ്യയൊക്കെ കഴിഞ്ഞടാ, നിങ്ങളെന്തു കൂടെ ഇവിടെ വന്ന് നിൽക്കുന്നത് വീണ്ടും? അത് ശരിയാണ്ടാ, ഈ ഒരു മാൻഷൻ നമ്മൾ പണിഞ്ഞതിന് ശേഷം ഇതുവരെയും നമ്മൾ ഇങ്ങോട്ട് കയറിയിട്ടില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം ഓണസദ്യ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തന്നെ ഇങ്ങോട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സ്ഥലമൊക്കെ അടിപൊളിയാണ്ടാ. ഇവിടെയാണെങ്കിൽ കുറെ പുല്ലുകളും ചെടികളും അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ വച്ചിരിക്കുന്നത് കൊണ്ടിട്ടൊക്കെ തന്നെ ഇത് കാണാൻ നല്ല വൈബായിട്ടൊക്കെ തന്നെ ഉണ്ട്. അതൊക്കെ പോട്ടെ, നിങ്ങൾ എന്താ ഇവിടെ എന്താ പരിപാടി? എന്തുവാ എടാ ഷിൻചാനെ, ട്രിപ്പ് പോവാം. ട്രിപ്പിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മൗണ്ട് ജൂലി ആർട്ടിൽ പോകണോ അല്ലെ സാൻഡി സൈഡിലുള്ള ബീച്ചിലോട്ട് പോകണോ? എടാ, ഇന്റർനാഷണൽ ട്രിപ്പോ? നിങ്ങൾ എന്തോടാ പറയുന്നേ? നമുക്ക് മൗണ്ട് ചില്ലിയാടിലും ബീച്ചിലൊക്കെ പോയിട്ട് നൈസായിട്ട് വൈകുന്നേരത്ത് തിരിച്ചു വരാടാ. നിങ്ങൾ അതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്ക്, വൈബായിരിക്കും, നല്ല അടിപൊളിയൊക്കെ ആയിരിക്കും. എടാ, ഇനിയിപ്പോ ഇന്റർനാഷണൽ ട്രിപ്പൊക്കെ പോകണമെങ്കിൽ നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊന്നും കിട്ടതൊന്നും ഇല്ലടാ. നമുക്ക് തൽക്കാലം മൗണ്ട് ചില്ലാണ്ട് മുകളിലോട്ട് തന്നെ പോവാടാ ഷിൻചാൻ. എടാ ബാബാ, നിങ്ങൾ നേരെ താഴേക്ക് ഇറങ്ങി വാ, ഞാൻ എന്തായാലും നമ്മുടെ താറെടുത്ത് റെഡിയാക്കി ഇടാൻ ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട്. അതാരാണ് നമ്മുടെ വീടിന്റെ താഴെ വന്ന് നിന്നിട്ട് ആരോ വിളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ആരാണ് താണ്ട ഇവിടെ നിന്ന് നോക്കിയിട്ട് വരാൻ. ഗൈസ്, ഇനിയിപ്പോ സ്റ്റെപ്പ് ഇറങ്ങി താഴെ പോകാരുന്ന വയ്യ. എടെ, ഒരാൾ കോട്ട കെട്ട് വന്നിരിക്കുന്നുണ്ടോ ഇവിടെ? ഇനി വല്ല പിരിവിന് വല്ലതും വന്നതാണോ? ആ പറയിച്ചിട്ടാ, എന്തോ എന്തോ കാര്യം എന്തോ? ഇല്ല ചേട്ടാ, ഇത് ഞങ്ങളുടെ ഈ ഒരു വീടിന്റെ പ്രത്യേകതയാണ്. വീടിന്റെ അകത്തുനിന്ന് വന്നാലും വീടിന്റെ മുകളിൽ നിന്ന് വരുന്നത് പോലെ തോന്നത്തുള്ളൂ. അങ്ങനെ അടിപൊളിയായിട്ട് പണിഞ്ഞു വെച്ചിരിക്കുന്ന സൂപ്പർ വീടാണ് ചേട്ടാ ഇത്. അതുകൊണ്ട് ഒരു ചേട്ടൻ വെറുതെ തോന്നുന്നതാവും. ചേട്ടൻ വീടിന്റെ ഭംഗി ആസ്വദിക്കാൻ വന്നതാണോ? വന്ന കാര്യം പറയട്ടാ, വല്ല പിരിവിനാണെങ്കിൽ പൈസ ഒന്നും ഇല്ല കേട്ടോ. പിരിവിന് വന്നതല്ലെങ്കിൽ പിന്നെ എന്തിനു വന്നതായിട്ടാ? നിങ്ങൾ കഴിഞ്ഞ ദിവസം ഓണക്കോടി എടുക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പൺ കിട്ടിയിട്ടില്ലായിരുന്നു. അതൊരു ഫസ്റ്റ് പ്രൈസ് നിങ്ങൾക്കാണ് അടിച്ചിരിക്കുന്നത്. ദുബായ് ട്രിപ്പാണ്. നിങ്ങൾ ഇപ്പം തന്നെ റെഡി ആയിക്കോ, നിങ്ങൾക്ക് പോകാനുള്ള ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്റെ പോലെ ദുബായ് ട്രിപ്പ് വേടാ ഷിൻചാന പിഞ്ചാനെ. നേരത്തെ നിങ്ങൾ എന്തോ പറയുന്നുണ്ടായിരുന്നല്ലോ മൗണ്ട് ജില്ലാട്ടിലേക്ക് ഒന്ന് ട്രിപ്പ് പോകണ്ട, വേറെ എവിടെയൊക്കെയോ പോകണമെന്ന് വേടാ. അപ്പൊ ദുബായ് ട്രിപ്പ് കിട്ടിയില്ലേ, അത് പോരേടാ ഷിൻചാനെ. എടാ, നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യും, ഞാനാണെങ്കിൽ പോയി താറ് എടുത്തിട്ട് വരാം. ചേട്ടാ വെയിറ്റ് ചെയ്യട്ടോ. എടാ ബാബാ ബാബാ, വന്ന് ഓടിക്കേറിക്കോ ഓടിക്കേറിക്കോ ഓടിക്കേറിക്കോ. കേസ്, അപ്പൊ നമ്മുടെ താറൊക്കെ താണ്ട് വെളിയിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ചേട്ടാ ഒന്ന് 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 വേഗം കയറി ചേട്ടാ, ഇവിടെ ഇനി സീറ്റില്ല ചേട്ടാ, അപ്പുറത്ത് ഒന്ന് കയറി. അതൊക്കെ പോട്ടെ, നിങ്ങളാണെങ്കിൽ ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ലേ? ഡ്രസ്സ് ഒന്നും വേണ്ട ചേട്ടാ, നമുക്കാണ് ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നെ മതി. ഇവന്മാരാണെങ്കിൽ ട്രിപ്പ് പോകണം ട്രിപ്പ് പോകണം എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ മൗണ്ട് ചില്ലാണ്ട് മുകളിലേക്ക് ട്രിപ്പൊക്കെ പോകാൻ വേണ്ടിയിരുന്നത്. ചേട്ടാ ഇപ്പൊ വന്ന് എന്തായാലും നന്നായി, ഇല്ലെങ്കിൽ ഞങ്ങളെ മൗണ്ട് ചില്ലാണ്ടിലേക്ക് ട്രിപ്പ് പോയേനായിരുന്നു. ഗൈസ്, അപ്പൊ നിങ്ങൾ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്. ഗൈസ്, അതുപോലെ തന്നെ നമ്മുടെ സെക്കൻഡ് ചാനൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതുവരെയും കയറി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന കാര്യം കൂടെ മറക്കരുത് കേട്ടോ. ചേട്ടാ, ഇന്ന് പോകുന്ന ഈ ഒരു ട്രിപ്പിന് ഇന്നലെ വിളിച്ച് പറഞ്ഞിരുന്നത് ഞങ്ങൾ നേരത്തെ തന്നെ റെഡി ആയിട്ട് എയർപോർട്ടിന് അവിടെ വന്ന് നിൽക്കത്തില്ലായിരുന്നു. ആ ഓക്കെ കേട്ടോ, കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഫസ്റ്റ് പ്രൈസ് നമുക്ക് തന്നെ അടിച്ചല്ലോ, അത് പോയിട്ട് നിങ്ങൾ നമ്മളെ വിളിക്കാൻ വേണ്ടിയിട്ട് വന്നല്ലോ കറക്റ്റ് സമയത്താണെങ്കിലും. അതൊന്നും സീനൊന്നും ഇല്ല ചേട്ടാ, നമുക്ക് എന്തായാലും നേരെ എയർപോർട്ടിലേക്ക് പോവാം. ഗൈസ്, അങ്ങനെ ഞങ്ങളാണെങ്കിൽ നേരെ എയർപോർട്ടിന്റെ അവിടെയൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ആണെങ്കിൽ രണ്ട് പോലീസുകാർമാർ നടന്നു പോകുന്നുണ്ടല്ലോ, ഇത് പൊളിച്ചിട്ട് അപ്പുറത്തേക്ക് പോകണം. ആ ഒന്നുമില്ല ഒന്നുമില്ല സാറേ, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, വെറുതെ ഞങ്ങൾ അത് പൊളിയോ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാ. ഓ സീനില്ല ഗൈസ്, കുഴപ്പമൊന്നുമില്ല. ചേട്ടാ ഇത് പൊളിച്ചിട്ട് ഒരു ഫ്രണ്ടിലേക്ക് പോകേണ്ടി വരും. ഗൈസ്, അങ്ങനെ ആ ഒരു ഗേറ്റൊക്കെ തുറന്നു തന്നിട്ട് നമ്മൾ നേരെ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ചേട്ടാ നമുക്ക് പോലുള്ള ഫ്ലൈറ്റ് ഇവിടെ വന്നായിരുന്നു കേട്ടോ. എവിടെ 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 എന്റെ പൊന്നോടെ ഫ്ലൈറ്റ് തോണ്ട വന്നിട്ടുണ്ട് ഗൈസ്, നമുക്ക് പോകാൻ വേണ്ടിട്ട്. ചേട്ടാ പിന്നെ ഇത് എത്ര ദിവസത്തെ ട്രിപ്പാണ്? എവിടെ അയാൾ പോയാ എന്റെ പൊന്നു ചേട്ടാ, ഇങ്ങോട്ട് പോയ ചേട്ടാ. ഇത് ചേട്ടാ ഇത് എത്ര ദിവസത്തെ ട്രിപ്പാണ്? എത്ര ദിവസത്തെ ട്രിപ്പാണ്? ഒറ്റ ദിവസത്തെ ട്രിപ്പോ? എടാ ഷിൻചാനെ, ഒറ്റ ദിവസമെങ്കിൽ ഒറ്റ ദിവസം വാടാ, കിട്ടിയത് വെച്ച് നമുക്ക് സെറ്റ് ആക്കാം. ഗൈസ്, അങ്ങനെ ഫൈനലി ഞങ്ങളാണെങ്കിൽ ഫ്ലൈറ്റിലൊക്കെ തന്നെ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ദുബായ് ട്രിപ്പ് താണ്ട് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഗൈസ് എന്റെ മോനെ, ഷിൻചാനെ പിഞ്ചാനെ, ഇതിനു മുമ്പ് നിങ്ങൾ ഫ്ലൈറ്റിലൊക്കെ കയറിയിട്ടുണ്ടോടാ? ഫ്ലൈറ്റിലൊക്കെ
ശരിയാണല്ലേ, ഞാനാണ് ഇവന്മാരെയും കൊണ്ട് ആദ്യമായിട്ട് ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അത് മറന്നു വിടാ ചിഞ്ചാനെ, കുഴപ്പമില്ലടാ, നമുക്കിപ്പോ എന്തായാലും ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ദുബായി എത്തുമെന്ന് തോന്നുന്നു. എടാ, അങ്ങനെ ഇവന്മാര് ഓടിക്കാൻ തരത്തൊന്നും ഇല്ല, ഇത് പ്രൈവറ്റ് ഫ്ലൈറ്റ് ഒന്നും അല്ല, ഇതിനകത്ത് വേറെ ഒരുപാട് ആൾക്കാരൊക്കെ ഉള്ളതാണ്. ഉള്ളത് ചുമ്മാ ഇരിക്കടാ, ഇവന്മാരുടെ നമ്മളെ ഇന്ത്യയിൽ അലച്ചേരിച്ചാലേ കടലിലേക്ക് എടുത്ത് തള്ളിക്കളയും. ഗൈസ്, അപ്പൊ നമുക്ക് എന്തായാലും ദുബായിൽ എത്തിയിട്ട് കാണാം. ഗൈസ്, അങ്ങനെ ഫൈനലി ഞങ്ങളാണെങ്കിൽ ദുബായിലേക്ക് വന്നതാണ്ട് ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് പ്രാവശ്യം ദുബായിലൊക്കെ വന്നിട്ടുള്ളതാണ്. എന്നാലും നമുക്ക് ഒന്നും കൂടെ ഒന്ന് അടിച്ച് കറങ്ങി കണ്ടിട്ടൊക്കെ വരാൻ ഗൈസ് നമുക്കൊരു ട്രിപ്പും ആവും, അതുപോലെ തന്നെ ഷിൻചാനും ബിഞ്ചാനും ഒരു എൻജോയ്മെന്റും ആവും. ഷിൻചാനും ബിഞ്ചാൻ എന്തുകൊണ്ട് ഇവിടെ നിൽക്കുന്നത്? നമുക്ക് ദുബായിക്ക് അടിച്ച് കറങ്ങി കാണട്ടെ, നിങ്ങൾ ഇവിടെ നിന്നാൽ എങ്ങനെയാണ്? അതും ശരിയാണല്ലോ, വണ്ടി വേണോ അല്ലേ നമുക്ക് ഈ ഒരു ദുബായി കടിച്ച് ഇറങ്ങി കാണണമെന്നുണ്ടെങ്കിൽ. എടാ, നമുക്ക് പുറത്തിറങ്ങിട്ടേ മുമ്പ് ഒരിക്കൽ വന്നപ്പോ റെന്റേ കാർ എടുത്തില്ലേ, അവിടെ പോയിട്ട് നമുക്കൊരു റെന്റേ കാർ എടുത്താലോ. എടാ, അങ്ങോട്ട് പോവാനായിട്ട് നല്ല റോഡിൽ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ബസ്സുകളും കാര്യങ്ങളൊക്കെ കിട്ടും. നമുക്ക് അതിൽ കയറിയിട്ട് നമുക്ക് അവിടെ പോയി റെന്റേ കാർ എടുക്കുന്നു, ദുബായി മൊത്തം അടിച്ച് ഇറങ്ങി കാണുന്നു. അപ്പൊ നമുക്ക് എന്തായാലും നേരെ വെളിയിലേക്ക് ഇറങ്ങി നോക്കാം. ഗൈസ്, അങ്ങനെ ഇവിടെ നമുക്ക് റെന്റേ കാർ ആയിട്ട് കിട്ടിയിട്ടുള്ളത് ഈ ഒരു ജീവേഗനാണ് കേട്ടോ. ഷിൻചാനേടാ, ജീവേഗം പൊളിയാണ് ഇല്ലേടാ, ഇവിടെ ഇങ്ങനത്തെ വണ്ടികളൊക്കെ ആണ്ടാ കൂടുതലും ഉള്ളത്. സീൻ സാധനോടാ ഷിൻചാനെ. അതൊക്കെ സെറ്റൊക്കെ തന്നെയാണ്, അടിപൊളിയൊക്കെ ആയിരിക്കും. പക്ഷെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെങ്കിൽ നല്ല എക്സ്പെൻസ് കൂടുതലാണ്ടാ. അത്രയും ഫണ്ടൊന്നും നമ്മുടെ കയ്യിൽ എന്തായാലും ഇല്ല. ഗൈസ്, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും നമ്മൾ ഈ ഒരു സ്ഥലങ്ങളൊക്കെ ഫുള്ള് മൊത്തത്തിൽ ഒരു സ്ഥലം പോലും മിസ്സാക്കാതെ എല്ലാ സ്ഥലവും കണ്ടിട്ട് പോയതാണ്. നമുക്ക് ഇപ്രാവശ്യം അതേപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളും അടിച്ച് കറങ്ങി കണ്ടിട്ടൊക്കെ തന്നെ വരാം. എടാ, ഇവിടെ സീനാടാ, ഇവിടെ കുറെ ബിൽഡിംഗ് ഒക്കെ പുതുതായിട്ട് വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എടാ, ഈ ഒരു ബിൽഡിംഗ് ഒന്നും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇല്ലായിരുന്നല്ലോ ഷിൻചാനെ. പക്ഷെ ഇതൊക്കെ ഇപ്പോൾ പുതുതായിട്ട് വന്നതാണെന്നാണ്ടാ തോന്നുന്നത്. അതുപോലെ തന്നെ താണ്ട ഇതൊക്കെ പുതുതായിട്ട് വന്നതാടാ. എടാ, ഇവിടെ എവിടെയെങ്കിലും നമുക്ക് റൂം കിട്ടുമായിരുന്നെങ്കിൽ റൂം എടുത്ത് താമസിക്കായിരുന്നു അല്ലേ. അതും ശരിയാണ്ടാ ഷിൻചാനെ നിങ്ങൾ പറഞ്ഞത്. എടാ, അത് ശരിയാണല്ലോ, നമുക്ക് ബുർജ് ഖലീഫ അല്ലേ കാണേണ്ടത്, നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം ഗൈസ്. അപ്പൊ ഇവിടെ മെയിൻ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ ബുർജ് ഖലീഫയാണ്. അത് നമുക്ക് നോർമല് നമുക്ക് റോഡിൽ നിന്നാലൊന്നും കാണാൻ പറ്റത്തില്ല. കണ്ട, ഇങ്ങനെ കയറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ബുർജ് ഖലീഫയുടെ ഏറ്റവും ടോപ്പ് കാണാൻ പറ്റും ഗൈസ്. ആ കാണുന്നതാണ് നമ്മുടെ ബുർജ് ഖലീഫയുടെ ഏറ്റവും ടോപ്പ് ഭാഗം. ഷിൻചാനെ പിഞ്ചാനെ വേണമെങ്കിൽ ഇവിടെ നിന്ന് ഒരു സെൽഫി ഒക്കെ എടുത്തോടാ. എടാ, നിങ്ങളെന്തുകൂടെ അങ്ങനെയൊക്കെ പറയുന്നത്? എടാ, ഓരോ പ്രാവശ്യം വരുമ്പോഴും നമ്മൾ ഓരോ സെൽഫി ഒക്കെ എടുത്തിട്ട് ഓരോ പ്രാവശ്യം നമ്മൾ ഇങ്ങനെ പോസ്റ്റ് ചെയ്യണം. അതാണടാ അടിപൊളി. എടാ, എവിടെ ഇവന്മാർ പോയാടേ? ഇവന്മാർ ഇനി മണലിലായിട്ടും പൂന്തി പോയ ആടെ ഇത്തിരി പൂലേ ഉള്ളൂ. നിങ്ങൾ മണലിലേക്ക് ഇറങ്ങിയ സമയത്ത് ഇനി മണലിലായിട്ടും പൂന്തി പോയോ എന്ന് അറിയാൻ വേണ്ടിട്ട് നോക്കി. എന്റെ പോണോ സീൻ ഗൈസ്, ബുർജ് ഖലീഫയുടെ ടോപ്പ് ഭാഗമാണ് കേട്ടോ ആ ഒരു കാണുന്നത്. നമുക്ക് അതിന്റെ മുകളിൽ കയറാനുള്ള പെർമിഷനും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് അതിന്റെ മുകളിലേക്ക് കയറാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഷിൻചാനെ പിഞ്ചാനെ കേറിക്കോ കേറിക്കോ കേറിക്കോ. ഇവിടെ പോവാനായിട്ട് ഇനി ഒരുപാട് സമയമുണ്ടാ, നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്യും. നമുക്ക് കുറച്ച് സ്ഥലങ്ങളും കൂടെ കാണാൻ പറ്റുമോ നോക്കി നോക്കാം. ആ ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിനകത്ത് നമുക്കൊന്ന് കേറിയിട്ട് വന്നാലോ. മത്സരം നടക്കുന്നില്ലെങ്കിൽ നമുക്ക് വെറുതെ കയറി ഒന്ന് കണ്ടിട്ടൊക്കെ വരാമല്ലോ. ഇത് എടാ, ഇതിന്റെ എൻട്രൻസ് എവിടെയാണ്ടാ ഇതിലേക്ക് കയറാനുള്ളേ? എടാ, ഇവിടെ ഇപ്പൊ എങ്ങനെയാട്ടാ കേറുന്നത്? ഓക്കേടാ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. വണ്ടി ഒന്നും അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റത്തൊന്നും ഇല്ല, നമുക്ക് താണ്ട നടന്നിട്ട് അകത്തേക്ക് കയറി പോവാം. ഗൈസ്, അപ്പൊ നേരെയാണെങ്കിൽ ഞങ്ങൾ താണ്ട ഈ ഒരു ഗ്രൗണ്ടിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ആരാടാ നിക്കുന്നേ അവിടെ? ഞാൻ നോക്കിട്ട് വരട്ടെ. എടാ ഷിൻചാനെടാ മാറി നിക്കടോ. എടാ, അവിടെ ആരാ നിക്കുന്നേ? ഞാൻ എന്തായാലും പോയി നോക്കിട്ട് വരട്ടെ. സെവൻ, എടാ റൊണാൾഡോ, എന്റെ പൊന്നണ്ണോ, എടാ റൊണാൾഡോ, എടാ ഷിൻചാനെടാ ഓടിവാടാ. ഓണത്തിനൊരു സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പൺ ഒക്കെ കിട്ടിയായിരുന്നു, അതില് പ്രൈസ് അടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. റൊണാൾഡോണ പിന്നെ ഇപ്പൊ ഇവിടെ നിന്ന് പോവോ? ഞങ്ങളുടെ അടുത്ത് വരുന്നുണ്ടോ സിറ്റിയൊക്കെ ഒന്ന് കറങ്ങി കാണാൻ വേണ്ടിട്ട്? ലോസ് ആൻഡോസിലേക്കോ വരുന്നുണ്ടെങ്കിൽ വാ റൊണാൾഡോണോ, നമുക്ക് അവിടെയൊക്കെ പോയിട്ട് നല്ല അടിച്ച് പൊളിച്ച് വൈബായിട്ടൊക്കെ തന്നെ തിരിച്ചിങ്ങോട്ട് വരാം. നിങ്ങൾ തന്നെ കമന്റ് ചെയ്യുക റൊണാൾഡോ ലോസ് ആൻഡോ സിറ്റിയിലേക്ക് വരണോ വേണ്ടയോ എന്ന്. ഗൈസ്, നിങ്ങൾ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ അണ്ണൻ എന്തായാലും നമ്മുടെ കൂട്ടത്ത് വരുമെന്നാണ് തോന്നുന്നത്. ഗൈസ്, അപ്പൊ എല്ലാവരും മാക്സിമം ഒന്ന് കമന്റ് അടിച്ചേക്കി, അതുപോലെ തന്നെ വീഡിയോ കൂടെ ഒന്ന് ലൈക്കും കൂടെ അടിച്ചേക്കി. ഗൈസ്, അപ്പൊ നമ്മൾ കാണേണ്ട മെയിൻ ആയിട്ടുള്ള സ്ഥലങ്ങളെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. ഷിൻചാനെ പിഞ്ചാനെ ഇപ്പൊ തന്നെ ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് പോവാനുള്ള ഫ്ലൈറ്റ് അവിടെ റെഡി ആയിട്ടുണ്ടാവും. ഇനി സ്ഥലങ്ങൾ കാണാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ലടാ. നമുക്ക് എന്തായാലും നേരെ കത്തിച്ചേ നമുക്ക് എയർപോർട്ടിന്റെ അങ്ങോട്ടേക്ക് പോയേക്കാണ്. എടാ, അതേടാ ഷിൻചാനെ, നമ്മളിവിടെ തിരിച്ച് പോകാൻ വേണ്ടി പോവുകയാണ്ടാ. പിന്നെ ഇവിടെ നമുക്ക്
അങ്ങനെ നിൽക്കാനൊന്നും പറ്റത്തില്ലടാ, ഇവിടെ നമുക്ക് ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, ആ ഒരു ലിമിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ നിൽക്കാനൊന്നും പറ്റത്തില്ല, നേരെ സ്ഥലം വിട്ടോണം. ഗൈസ് അങ്ങനെ ഞങ്ങൾ നേരെയാണെങ്കിൽ എയർപോർട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആണ്ട് ഇവിടെ വണ്ടി ഇവിടെ ഇടും ഗൈസ്, ആണ്ട് ഇവിടെ ഇട്ടോട്ടെ ഗൈസ്. വണ്ടി ഇവിടെ കിടക്കും, ഒരു റെന്റേക്കാരൻ്റെ ആൾക്കാർ തന്നെ ഇവിടെ വന്ന് എടുത്തോണ്ട് പോയിക്കോളും ഗൈസ്. അങ്ങനത്തെ സെറ്റപ്പൊക്കെയാണ് ഇവിടെ, നമ്മൾ അവിടെ കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ഗൈസ്, അവർ ഇവിടെ വന്ന് എടുത്തോണ്ട് പോകും വണ്ടിയൊക്കെ. ഗൈസ് അങ്ങനെ ഞങ്ങളുടെ ഫ്ലൈറ്റ് ആണെങ്കിൽ നേരെ വന്ന് ലോസ് ആഞ്ചലസിലേക്ക് ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ദാണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, നമ്മൾ വന്നത് ദാണ്ട് ഈ ഒരു ഫ്ലൈറ്റിലൊക്കെയാണ് ഗൈസ് വന്നിട്ടുണ്ടായിരുന്നത്. അടുത്ത ഫ്ലൈറ്റ് തോണ്ട് വരുന്നുണ്ട്, ആ ഫ്ലൈറ്റിലാണ് നമ്മൾ നേരത്തെ അങ്ങോട്ട് പോയത്. പക്ഷെ വന്നത് ഈ ഒരു മഞ്ഞ കളർ ഫ്ലൈറ്റിൽ, ഓ ഇത് വൈറ്റ് കളർ ഫ്ലൈറ്റിൽ. പിന്നെ നമ്മുടെ കൂട്ടത്ത് ഒരാളും കൂടെ വന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മുടെ CR7 നമ്മുടെ റൊണാൾഡോ ആണ് നമ്മുടെ കൂടെ സിറ്റി കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. റൊണാൾഡോ ആണ് അപ്പൊ കുറച്ച് ദിവസം നമ്മുടെ കൂട്ടത്തിൽ ഇവിടെ ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ റൊണാൾഡോ, നമ്മുടെ വണ്ടിയാണെങ്കിൽ ഇതുകൊണ്ട് അവിടെ കിടക്കുന്നുണ്ട്, ഞാൻ വണ്ടി എടുത്തിട്ട് വരട്ടെ ഗൈസ്. അങ്ങനെ നമ്മുടെ ട്രിപ്പ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ലോസ് ആഞ്ചലസ് സിറ്റിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്താണെങ്കിൽ നമ്മുടെ റൊണാൾഡോ ആണ് വന്നിട്ടുണ്ട് ഗൈസ്. ആണ്ട് ഇവിടെ എന്തോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ, ഏവനോ വണ്ടി അടിച്ച് മാറ്റിക്കൊണ്ട് പോകുന്നതാണെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. ഇവിടെ തുറക്ക് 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 തുറക്ക്, ഞാൻ എന്തായാലും വെളിയിൽ പോകുക, തുറക്കണോ? ഇതാവും ലോക്ക് ചെയ്തിട്ടാണ് പോയി ഗൈസ്. എന്തായാലും ഇടിച്ച് തുറന്നിട്ടുണ്ട് ഞാൻ ഗൈസ്. ഇവിടെ എന്തോ നൈസ് പ്രശ്നം നടക്കുന്നുണ്ട് ഗൈസ്, ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഇടയിലൊന്നും പെടാതെ നമുക്ക് നൈസായിട്ട് ആണ്ട് ഇവിടെ അങ്ങോട്ടേക്ക് പോയി. അതെന്തോടെ കുറെ ടാക്സികളൊക്കെ ഇങ്ങോട്ട് പോകുന്നുണ്ടല്ലോ. ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് നേരെ ഇങ്ങോട്ട്. റൊണാൾഡോ നമ്മുടെ പുതിയ മാൻഷനിൽ റൊണാൾഡോ ആണ് ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. വന്നിട്ടില്ലല്ലോ, നമ്മുടെ പുതിയ മാൻഷൻ അപ്ഗ്രേഡ് ചെയ്തിട്ട് ആദ്യമായിട്ടല്ലേ വരുന്നത്. ഹലോ ഫ്രാങ്ക്ലിൻ, ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഒരിക്കൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ മോൺസ്റ്റിലാൻഡ് മോളിലേക്ക് പോയത് നിനക്ക് ഓർമ്മയില്ലേ? ആ ഒരു സമയം ചെറുതായിട്ട് ഓർമ്മ കിട്ടുന്നുണ്ട് റൊണാൾഡോണോ. ഓക്കെ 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 ഓക്കെ, നമുക്ക് എന്തായാലും നേരെ വീട്ടിലേക്ക് പോകാം ഗൈസ്. ഗൈസ് അങ്ങനെ ഞങ്ങളാണെങ്കിൽ നേരെ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വണ്ടി നമുക്ക് തിരിച്ചിടാം ഗൈസ്. ഓക്കെ വിട്ട കിടക്കട്ടെ വണ്ടി. ഇറങ്ങിക്കോ ഇറങ്ങി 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 റൊണാൾഡോണോ, ഇറങ്ങിക്കോ. അപ്പോൾ എന്തായാലും പോയി ഫ്രഷ് ആയിട്ടൊക്കെ തന്നെ വന്നു. ഞാൻ എന്തായാലും ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കോളാം, പിന്നെ രാത്രി തന്നെ തിരിച്ചു പോകേണ്ടതല്ലേ. ഓക്കെ റൊണാൾഡോണോ, ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും പൊയ്ക്കോ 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 ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ഗൈസ്.